ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് പുതിയ തുടങ്ങാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഭക്തിരസാമൃത സിന്ധു നമ്മൾ തുടങ്ങുന്നത് ചെറിയൊരു പുസ്തകം, ഭയങ്കര ചെറുത്, കണ്ടോ, ചെറിയൊരു ബുക്കാണിത്. ഏറ്റവും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കുഞ്ഞാണ്, പക്ഷെ ഇതിലിരിക്കുന്നതാണെങ്കിലോ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിലിരിക്കുന്നത്. അപ്പൊ അത്രയും ചെറിയൊരു പുസ്തകമാണ്, നല്ലൊരു ബുക്കാണിത് അത്. അപ്പൊ ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം എന്താണ് ശരിക്കും? ഭക്തി രസ അമൃത സിന്ധു. ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തി അല്ലെ. രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ രുചി. പിന്നെ അമൃത് വെച്ചാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്തത് അല്ലെ, ഒരിക്കലും മരണമില്ലാത്ത, നശിക്കാത്തെന്ന് പറയാം അമൃത്. അമൃത സിന്ധു എന്താണ്? കടല് അല്ലെ, ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു കടലാണ് എന്ത് ഈ പറഞ്ഞത്. ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്? ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും നശമില്ലാത്തതാണത്. അത് ഭക്തിയുടെ ഒരു കടലാണെന്ത് ഇത്. അപ്പൊ ഈ കടലിൽ നിന്ന് നമുക്കൊരു തുള്ളി കിട്ടിയാൽ മതി, ഒരു തുള്ളി നമുക്ക് കിട്ടിയാൽ മതി, കുറെ ഒന്നും വേണ്ട, ഇതിന്നൊരു ഡ്രോപ്പ് നമുക്ക് കിട്ടിയാൽ മതി, അത് തന്നെ ഭയങ്കര കാര്യമാണ്. അത്രയും വിശേഷപ്പെട്ട ഒരു ബുക്കാണ് ഇത് ഭക്തിരസാമൃത സിന്ധു. ഇത് മുഴുവനൊന്നും കിട്ടണമെന്നില്ല, പക്ഷെ ഇതിന്റെ ഒരു ഡ്രോപ്പ് കിട്ടിയാലും നമ്മള് രക്ഷപ്പെട്ടു എന്ന് പറയാം നമുക്ക് ഭക്തിരസാമൃത സിന്ധുവിന്റെ. അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആരുടെ അനുഗ്രഹം വേണം? ഭഗവാന്റെ ഗുരുപരമ്പരയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. എപ്പോഴും നമ്മൾ ഭഗവാന്റെയും ഗുരു പരമ്പരയോടും പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മളിത് പഠിക്കാനും തുടങ്ങാനും. നമുക്കിത് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ഗ്രഹിക്കല് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് പ്രാക്ടിക്കൽ ആക്കാനായിട്ട്, നമുക്ക് അറിയാനായിട്ട്, നമുക്കത് ഉൾക്കൊണ്ട് ചെയ്യാനും കൂടി സാധിക്കണം. ഇത് നമ്മൾ ഫോളോ ചെയ്യേണ്ട സംഭവങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ. അതിന് നമുക്ക് പരമ്പരയുടെയും കൂടി, ഗുരുപരമ്പരയുടെ അനുഗ്രഹം കൂടി നമുക്ക് വേണം. അപ്പൊ ഈ പുസ്തകത്തിന്റെ രചയിതാവ് രൂപഗോസ്വാമി തന്നെയാണ്. അപ്പൊ രൂപഗോസ്വാമിയുടെ ഒരു ബുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, ഏതായിരുന്നു? ഈശോഭിഷ്ടല്ലോ അല്ലെ, ഉപദേശാമൃതം പഠിച്ചു നമ്മള്. രൂപഗോസ്വാമിയുടെ ഉപദേശാമൃതം, ഉപദേശങ്ങളായിരുന്നു, ഓർമ്മയുണ്ടോ? 11 ഉപദേശങ്ങൾ നമ്മൾ പഠിച്ചു. ഉപദേശാമൃതം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അടുത്തതാണ് ഇത് ഭക്തിരസാമൃതം. അപ്പൊ ഉപദേശാമൃതത്തിന്റെ
ഇതേപോലെ തന്നെ വിദഗ്ധ മാധവ, ലളിത മാധവ എന്ന് പറഞ്ഞ കുറെ ബുക്കുകളുണ്ട് അദ്ദേഹത്തിന്റെ. അപ്പോ ശരിക്കും ഇദ്ദേഹം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാല് രൂപഗോസ്വാമി, നമുക്കറിയാം ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ് ആര്? രൂപഗോസ്വാമി. ഷഡ്ഗോസ്വാമിമാര് നമുക്ക് നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതൊക്കെ ഓർമ്മയുണ്ടോ? പറഞ്ഞിരുന്നു. അതായത് ഉപദേശാമൃതം എടുത്തപ്പോ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഷഡ്ഗോസ്വാമിമാരില് ഒരാളാണ് രൂപഗോസ്വാമി. ഈ 6 സഹോദരന്മാരിൽ ഒരാളല്ലേ മാതാജി? 6 സഹോദരന്മാരല്ല മാതാജി, ഷഡ്ഗോസ്വാമിമാരെന്ന് പറഞ്ഞത്. അതിൽ 3 പേരാണ്, 2 പേരാണ് സഹോദരന്മാരായിട്ട് പറഞ്ഞത്. അപ്പൊ രൂപഗോസ്വാമി, ഷഡ്ഗോസ്വാമിമാരൊക്കെയാണ് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. ഇതായിരുന്നു നമ്മളെ ഷഡ്ഗോസ്വാമിമാര്. ഈ ഷഡ്ഗോസ്വാമിമാരില് ഇവരുടെ നേതാവ് എന്ന് പറയാൻ നമുക്ക് ആര്? രൂപഗോസ്വാമിയെ. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ശിഷ്യനും കൂടിയാണ് ആര്? രൂപഗോസ്വാമി. രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരനാണ്, മനസ്സ് സൂക്ഷിപ്പുകാരൻ. അതായത് മനസ്സറിയുന്നത് ആർക്കായിരുന്നു? ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയുന്നത് രൂപഗോസ്വാമിക്കായിരുന്നു. അപ്പൊ ഈ ചൈതന്യ മഹാപ്രഭു നമ്മൾ എപ്രകാരമാണോ ഭഗവാൻ ബ്രഹ്മാവിന് ആ വേദജ്ഞാനം പകർന്നു കൊടുത്തത്, അതേപോലെ ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്കാണ് എന്ത് കൊടുത്തത്? ആ ജ്ഞാനം മുഴുവനും കൊടുക്കുന്നത്. ആ കൊടുത്ത ജ്ഞാനം 10 ദിവസം കൊണ്ട് പ്രയാഗ്രാജിൽ വെച്ചിട്ട്, അതായത് അലഹാബാദില് പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് ആര് പറഞ്ഞു കൊടുക്കുന്നത്? ഈ ജ്ഞാനം രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു കൊടുക്കുന്നത്. ആ 10 ദിവസം കൊണ്ട് കൊടുത്ത ഒരു ജ്ഞാനമാണ് നമുക്ക് ഈ ഒരു അമൃതായിട്ട്, ഇത്രയും വലിയൊരു സിന്ധു ആയിട്ട് നമുക്കിത് തന്നിരിക്കുന്നത്, രൂപഗോസ്വാമി നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അത്രയും ചെറിയ സമയത്ത് കൊടുത്തൊരു കാര്യമാണ് അദ്ദേഹം ഇത്രയും കാര്യങ്ങളാക്കിയിട്ട് തന്നിരിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു ആകെ ശിക്ഷാഷ്ടകം മാത്രമേ തന്നിട്ടുള്ളൂ. പക്ഷെ ബാക്കിയെല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെ ആശയങ്ങൾ മുഴുവനും ആരാണ് പകർത്തിയത്? രൂപഗോസ്വാമിയാണ് തന്നിരിക്കുന്നത്. അങ്ങനെ രൂപഗോസ്വാമിയാണ് മെയിൻ ആയിട്ട് പറഞ്ഞപ്പോ ഈ ഭക്തിരസാമൃത സിന്ധുവില് നമ്മൾ പഠിക്കാനായിട്ട് സ്ലൈഡിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അത് എടുത്തിട്ട് ബാക്കി പറയാം. ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത സിന്ധു അവതാരിക ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രമാണ് ഇത്. രൂപഗോസ്വാമിയുടെ ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. ഇവിടെ പറയുന്നത് ശ്രീ ചൈതന്യ മനോഭീഷ്ടം, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടം, മനസ്സിലെ ആഗ്രഹങ്ങള് പൂർത്തീകരിച്ച്, സ്ഥാപിതം യേന ഭൂതലെ, ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചത് ആരാണോ, സ്വയം രൂപകഥാമഹ്യം ദദാതി സോപദാന്തികം, ആ സ്വയം രൂപനായിട്ടുള്ള ആ രൂപഗോസ്വാമിക്ക് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അദ്ദേഹം എനിക്ക് എപ്പോഴാണോ അഭയം നൽകുന്നത് എന്നാണ് പറയുന്നത്, പ്രണാമം ചെയ്യുന്നത്. ചൈതന്യദേവന്റെ ആഗ്രഹ പൂർത്തീകരിക്കായി ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സ്ഥാപനം ചെയ്ത ശ്രീരൂപ ഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണോ അഭയം നൽകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ മീനിങ് നമുക്ക് പറയാം. ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഈ ഭൂതലത്തിൽ സ്ഥാപിച്ച് ആ രൂപഗോസ്വാമി എനിക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാദങ്ങളില് അഭയം നൽകുന്നത് എന്നാണ് പ്രാർത്ഥന. നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണിത്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സോപദാന്തികം. അപ്പൊ ഇതില് അവതാരികയില് മെയിൻ ആയിട്ട് പറയുന്നത് മംഗളാചരണം ഉണ്ട്, ഉള്ളടക്കമുണ്ട്, ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം. എന്താണ് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാല് അതും ഈ കാര്യങ്ങളാണ് ഇതില് പറയുന്നത്. മംഗളാചരണം ഫസ്റ്റ് തുടങ്ങുന്നത് അവതാരികയില്. അപ്പൊ മംഗളാചരണത്തില് 3 പേർക്കാണ് മംഗളാചരണം 3 തരത്തിൽ പറയുന്നുണ്ട്. ഒന്ന് മംഗളാചരണം
ഭഗവാന് മംഗള പ്രാർത്ഥനയോടുകൂടി ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന് എന്ത് ചെയ്യാണ് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ്. മംഗള പ്രാർത്ഥന, ഫസ്റ്റത്തെ പ്രാർത്ഥന ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. അവതാരികയില് ആദ്യത്തെ പാരഗ്രാഫിൽ വരുന്നത് ഭഗവാനോടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാ കാരണങ്ങളുടെയും കാരണഭൂതനായിട്ടുള്ള ആ ഭഗവാനുള്ള പ്രാർത്ഥനയാണ് എന്ത് ഫസ്റ്റ് പറയുന്നത് മംഗളാചരണം. പിന്നെ പറയുന്നത് ഭഗവാൻ രണ്ടാമത്തെ പ്രാർത്ഥന പറയുന്നത്, രണ്ടാമത്തത് ഇത് ആർക്കാണ് സമർപ്പിക്കുന്നത്? രൂപഗോസ്വാമി പ്രഭുപാദര് ഭക്തിരസാമൃത സിന്ധു തയ്യാറാക്കാനായിട്ട് രണ്ടാമത്തത് ശ്രീല പ്രഭുപാദര് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ്. ആർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു? രൂപഗോസ്വാമിക്കും അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരെ ഇത് ചെയ്യാനായിട്ട് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ പ്രഭുപാദർക്കും ഗോസ്വാമി മഹാരാജിനും പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ മംഗളാചരണ പ്രാർത്ഥന വരുന്നത് ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. രണ്ടാമത്തത് ശ്രീല പ്രഭുപാദര് രൂപഗോസ്വാമിക്കും പിന്നെ ശ്രീല പ്രഭുപാദരുടെ ഗുരുവിനും പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ്. മൂന്നാമത്തെ പ്രാർത്ഥന വരുന്നത് രൂപഗോസ്വാമി തന്റെ ജ്യേഷ്ഠ സഹോദരനും ആചാര്യനുമായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അതായത് രൂപഗോസ്വാമി ഇത് സമർപ്പിക്കുന്നത് തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ആത്മീയ ആചാര്യനുമായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. അപ്പൊ 3 പേരുടെ പ്രാർത്ഥനകളാണ് ഇതിൽ അവതാരികയിൽ ആദ്യത്തെ 3 പാരഗ്രാഫില് പറയുന്നത്. പിന്നെ വന്നിട്ട് അപ്പൊ ഇതില് പിന്നെ രസങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ 5 രസങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് 5 എണ്ണം. അത് കൂടാതെ അതാണ് പ്രൈമറി രസം എന്നറിയപ്പെടുന്നതാണ് ഈ 5 എണ്ണം. പ്രൈമറി രസങ്ങളായിട്ടാണ് ഈ 5 രസങ്ങൾ പറയുന്നത്. ഇത് കൂടാതെ പിന്നെ എന്തുണ്ട്? സെക്കൻഡറി രസങ്ങൾ, പ്രാഥമിക രസങ്ങളും സെക്കൻഡറി രസങ്ങളാണ് രണ്ടാമത്തെ. സെക്കൻഡറി രസങ്ങളിൽ ഏതൊക്കെ വരുന്നത്? സെക്കൻഡറി രസങ്ങളിൽ വരുന്നത് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം കഴിഞ്ഞാല് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം. ഇതാണ് സെക്കൻഡറി രസങ്ങൾ വരുന്നത്. ഇപ്പൊ ആദ്യത്തെ 5 എണ്ണം പ്രാഥമികമായ രസങ്ങൾ നമുക്കറിയാം. അത് കൂടാതെ ഒരു 7 എണ്ണം കൂടി വരുന്നതാണ് എന്തൊക്കെയാ? ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം. ഈ രസങ്ങളുടെയും സംഭരണി ആണ് ഭഗവാൻ. അതായത് ഭഗവാനെ നമ്മൾ എന്താ പറയണത്? അഖില രസാമൃത മൂർത്തി എന്നാണ് ആരറിയപ്പെടുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ അറിയപ്പെടുന്നത് അഖില രസാമൃത മൂർത്തി. കാരണം എല്ലാ രസങ്ങളുടെയും സംഭരണിയാണ് ആര്? ഭഗവാൻ. ഈ 5 രസങ്ങൾ പ്രൈമറി രസങ്ങളും പിന്നത്തെ 7 രസങ്ങൾ സെക്കൻഡറി രസങ്ങളുടെയും എല്ലാത്തിന്റെയും സംഭരണിയായിട്ടാണ് ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ എന്തറിയപ്പെടും? അഖില രസാമൃത മൂർത്തിയായിട്ടാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. മനസ്സിലായോ? അഖില രസാമൃത മൂർത്തി എന്ന നിലയിലാണ് ഭഗവാനെ അറിയേണ്ടത്. നമ്മൾ അങ്ങനെയാണ് ഭഗവാനെ അഖില രസാമൃത മൂർത്തി, എല്ലാ രസങ്ങളുടെയും സംഭരണിയാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഇനി അടുത്തതില് പറയുന്നത്, ഇത് ഈ ചെറിയ പുസ്തകമാണെങ്കിൽ ഇതിൽ എഴുതിയിരിക്കുന്നത് വളരെ കുഞ്ഞായിട്ട് എഴുതിയിട്ടുള്ളത് കുറെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അടുത്തതിൽ നമ്മൾ പറയുന്നത് മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്കു സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസാരമാക്കി തള്ളിക്കളയുന്നവരുമായിട്ടുള്ള മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും വിനീത പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പരമസത്തയിൽ ലയിക്കാനാണ് അവ്യക്തിഗതവാദികൾക്കു താല്പര്യം. യഥാർത്ഥ ഭക്തന്മാർ ഭഗവാനുള്ള അതീന്ദ്രിയ സേവനത്തിന്റെ ഭക്തി സേവനത്തിന്റെ അലയാളികളിൽ തന്നെയായിരിക്കും എപ്പോഴും. സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായി അവർക്ക് ബന്ധമില്ല. അതായത് ഇവിടെ മകരമത്സ്യം എന്ന് ഉദ്ദേശിക്കുന്നത് സ്രാവിനെയാണ് മകരമത്സ്യം എന്ന് പറയുന്നത്. അപ്പോ മഹാസമുദ്രത്തിലെ സ്രാവിന് തുല്യരായിട്ടാണ് ആരെ പറയുന്നത്? ഭക്തന്മാരെ പറയുന്നത്. മകരമത്സ്യം എന്ന് വെച്ചാല് സ്രാവ് ഉണ്ടല്ലോ, സ്രാവിനെ പറഞ്ഞില്ലേ? സ്രാവ് എന്ന് വെച്ചാൽ അറിയാലോ നമുക്ക്. അപ്പൊ ഈ ശുദ്ധ ഭക്തന്മാരെ സ്രാവിനോടാണ് എന്ത് പറയുന്നത്? ഉപമിക്കുന്നത്. ശുദ്ധ ഭക്തന്മാര് പറയുന്നത് കടലിലെ സ്രാവിനെ പോലെയാണ്. ഈ സ്രാവ് എവിടെയാ കാണുന്നത്? കടലില് അല്ലെ? ആ സമുദ്രത്തിലെ അടിഭാഗത്താണ് ആര് കാണുന്നത്? സ്രാവ് കാണുന്നത്. അപ്പൊ ഈ കടലിൽ വരുന്ന ബാക്കി ഒന്നും ആരെ ബാധിക്കില്ല?
ഈ സ്രാവിനെ ബാധിക്കില്ല. അതിൽ മീൻപിടുത്തക്കാരുണ്ടാവും, തിരമാലകൾ ഉണ്ടാവും, അങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും ആർക്ക് പ്രോബ്ലം അല്ല? ഈ അടിയിലുള്ള സ്രാവുകൾക്ക് പ്രോബ്ലം അല്ല, അല്ലേ? അതേപോലെ തന്നെയാണ്. അതായത് ഇപ്പൊ നദികള് വരുന്നുണ്ട്, ഈ സമുദ്രത്തിൽ പലതരത്തിലും ഡിസ്റ്റർബൻസും അങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇതൊന്നും ആരെ ബാധിക്കില്ല? ഈ സ്രാവുകളെ ബാധിക്കും. അപ്പൊ ഈ സ്രാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ശുദ്ധ ഭക്തന്മാരാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ശുദ്ധ ഭക്തന്മാരെ സംബന്ധിച്ച് അങ്ങനെയാണ്, എന്ത്? ശുദ്ധ ഭക്തന്മാരെ ഒന്നും ബാധിക്കില്ല. ഈ സ്രാവിനം. അപ്പൊ മറ്റുള്ള മീനുകളൊക്കെ ആണെങ്കിൽ പിടുത്തക്കാര് വന്നിട്ട് പിടിക്കും. ഇതൊക്കെ അത് സംഭവിക്കും ഈ ഒരു സമുദ്രത്തിൽ വരുമ്പോ. പക്ഷെ സ്രാവിനെ ആർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അതേപോലെയാണ് എന്ത്? ശുദ്ധ ഭക്തന്മാരെ കാര്യം. ഈ ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞാല് അവരെങ്ങനെയാണ്? ഭഗവാനെ മാത്രം, ഭഗവാനിൽ ലയിച്ചു ചേർന്ന് ഇരിക്കുന്നവരാണ് അവർ. ഭഗവാനെ മാത്രം ചിന്തിച്ച് എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യണമെന്ന് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അവരെ ഒന്നും ബാധിക്കില്ല. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും എങ്ങനെ പോലെയാണ്? മകര മത്സ്യത്തിന് സമാനമാണ് അവര്. മകര മത്സ്യത്തിന് സമാനമാണ്. വിവിധ നദികളെ നിസ്സാരമാക്കി തള്ളിക്കളയുന്നവരുമായിട്ടുള്ള മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ മകര മത്സ്യത്തിന് സമാനമായിട്ടാണ് ആരെ പറയുന്നത്? ശുദ്ധ ഭക്തന്മാരെ പറയുന്നത്. അപ്പൊ മകര മത്സ്യങ്ങള് അതിലേക്ക് ഒഴുകി വരുന്ന നദികളെ കുറിച്ച് നോക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ വേറെന്തേ പറഞ്ഞത്? നദികളെ കുറിച്ച് ഗവനിക്കുന്നില്ല. പിന്നെ ഇപ്പൊ മീൻ പിടിക്കാൻ വരുന്നവര് അങ്ങനെ എന്തൊക്കെ അതിലായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ? തിരമാലകൾ ഉണ്ടാവും. ഇതിനൊന്നും ആർക്ക് ബന്ധമില്ല? ഈ ശുദ്ധ ഭക്തന്മാർക്ക് ബന്ധം വരുന്നില്ല. അവരൊന്നുമായിട്ടും ഒരു ബന്ധവും അവർക്കില്ല. അപ്പൊ അതേപോലെ അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കണം നമ്മളിത് പഠിക്കേണ്ടത്? മകര മത്സ്യത്തിനെ പോലെ. അപ്പൊ അതില് ഏറ്റവും ശ്രേഷ്ഠമായ, നമുക്ക് ഒന്നുമായിട്ട് ബന്ധമില്ലാതെ നമ്മൾ എന്താണ് അത്രയും ശാന്തമായിട്ട് ആ ഭക്തിയിലേക്ക് മാത്രം പോകാം. അതാണ്. ബാക്കി അവിടെ എന്തൊക്കെ തരത്തില് കാര്യങ്ങൾ ഉണ്ടാവും ആ സമുദ്രത്തിൽ, അതൊന്നും ആ മകര മത്സ്യങ്ങളെ ബാധിക്കാത്ത പോലെ ആയിരിക്കണം പോകേണ്ടത്. യഥാർത്ഥ ഭക്തന്മാർ ഭഗവാനുമായുള്ള അതീന്ദ്രിയ സേവനത്തിന്റെ അലയാഴികളിൽ തന്നെയായിരിക്കും എപ്പോഴും. സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. ഇവർക്ക് അപ്പൊ ഒന്നുമായിട്ടും യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. ഇനി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. തനിക്ക് അതിനുള്ള യോഗ്യതയില്ലെങ്കിലും ലോകം മുഴുവൻ കൃഷ്ണാവബോധം വ്യാപിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് ഭക്തിരസാമൃത സിന്ധുവിന്റെ കർത്താവായ രൂപഗോസ്വാമി വിനയപൂർവ്വം അറിയിക്കുന്നു. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ എല്ലാം മനോഭാവം ഇങ്ങനെയായിരിക്കണം. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറഞ്ഞാല് നമ്മളെ ഈ സിസ്റ്റങ്ങൾ തന്നെ ആരുടെ രീതിയിലാണ് ഫോളോ ചെയ്ത് നമ്മൾ പോകുന്നത് തന്നെ രൂപഗോസ്വാമിയുടെ രീതിയിലാണ്. രൂപഗോസ്വാമിയെ പിന്തുടർന്ന് പോകുന്നവരാണ് നമ്മളെല്ലാം. അപ്പൊ അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ആചാര്യനാണ് ആര്? രൂപഗോസ്വാമി. അദ്ദേഹം പറയുന്നത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. അപ്പൊ അത് രൂപഗോസ്വാമി അറിയിക്കുന്നത് നമുക്കതിനുള്ള യോഗ്യത ഇല്ലെങ്കിലും നമ്മളത് ശ്രമിക്കുകയാണ്, വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് ചെയ്യുന്നവരുടെ എല്ലാ മനോഭാവം അങ്ങനെയായിരിക്കണം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ എല്ലാ മനോഭാവം അങ്ങനെയായിരിക്കണം. നമുക്ക് എന്തില്ല? നമുക്ക് അതിനുള്ള യോഗ്യത ഇല്ല എന്നുള്ള രീതിയിലായിരിക്കണം. അത് നമ്മളെ എല്ലാം നമ്മൾ ഉണ്ടാവില്ലേ, നമ്മളെങ്ങനെ എല്ലാം തികഞ്ഞിരിക്കുന്നവരാണ്, നമുക്ക് എല്ലാതും അറിയാം, ഈ ഒരു മനോഭാവം അല്ല നമുക്ക് വേണ്ടവര്. നമുക്ക് എന്താണ്? നമ്മള് ദാസൻ അല്ലെ? അങ്ങനെ അത്രയും നമ്മൾ ഡൗൺ ടു എർത്ത് ആയിരിക്കണം എപ്പോഴും. എന്ത്? ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ മനോഭാവം അങ്ങനെ ആയിരിക്കണം. നാം വലിയ ധർമ്മ ആരാണെന്നൊന്നും നമ്മൾ കരുതാൻ പാടില്ല. ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ് നാം. അവരുടെ കാലടികളെ പിന്തുടർന്നാൽ കഷ്ടപ്പെടുന്ന മാനവ സമൂഹത്തിന് വേണ്ടി നമുക്കും വല്ലതുമൊക്കെ ചെയ്യാൻ കഴിയും. ഈ ഒരു സമീപനമാണ് എപ്പോഴും വേണ്ടത്. നമ്മൾ എപ്പോഴും എങ്ങനെയാണ്? ഒരു ഉപകരണമാണ് നമ്മളേതായിട്ട് നമ്മളിൽ ഒന്നുമില്ല. നമ്മൾ പറയുന്നത് എവിടെ നിന്നാണ്? ആചാര്യന്മാര് പറയുന്നത് നമ്മൾ പറയുന്നു എന്ന് മാത്രം. അപ്പൊ നമ്മളേതായിട്ട് നമുക്ക് യാതൊന്നും ഇല്ല പറയാനായിട്ട്. അവരെന്താണോ പറഞ്ഞത് അത് നമ്മൾ അതേപടി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നു എന്ന് മാത്രമുള്ളൂ. അങ്ങനെ ആയിരിക്കണം നമ്മുടെ മനോഭാവം, അങ്ങനെ ആയിരിക്കണം നമ്മുടെ സമീപനം എല്ലാവരോടും ഉണ്ടാകേണ്ടത്. ഇപ്പൊ ഈ ഭക്തിരസാമൃത സിന്ധുവില് പറയുന്നത് സാമാന്യ ഭക്തി, അവതാരിക, മംഗളാചരണം, ഗുരുവന്ദനം, വൈഷ്ണവ വന്ദനം, ഗ്രന്ഥവിഭാഗം. അപ്പൊ ഇതില് ഉള്ളടക്കത്തിൽ പറയുന്നത് 4 ഭാഗങ്ങള്. ശരിക്കും ഇതില് 4 ഭാഗങ്ങളാണുള്ളത്. ഈ ഭക്തിരസാമൃത സിന്ധുവിനെ നമുക്ക് 4 ആക്കിയിട്ട് തരംതിരിക്കാം, 4 ഭാഗങ്ങളായിട്ട് തിരിക്കാം.
ഇത് ഭക്തിരസാമൃത സിന്ധു ആണല്ലോ, അപ്പൊ സമുദ്രത്തെ പോലെ തന്നെയാണ്. അപ്പോ ഇതിനെ 4 ഭാഗങ്ങൾ എന്ന് പറഞ്ഞാല് 4 ദിക്കുകളാണ്. പൂർവം, എന്താ പറയാ, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, 4 പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം, അങ്ങനെ 4 ദിക്കുകളായിട്ട് പറയാണ്. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. അതില് പൂർവഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. പൂർവഭാഗം മാത്രമാണ് പഠിക്കുന്നത്. ഇതിനെ 4 ഭാഗങ്ങളാക്കി തിരിക്കുന്നു. ഈ 4-ല് പൂർവഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ പൂർവഭാഗത്തില് 19 അധ്യായമാണ് പൂർവഭാഗത്തിലുള്ളത്. പൂർവഭാഗത്തില് 19 അധ്യായം, അതാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പറയാം, ലാസ്റ്റ് പറയാം. ഇത് ഇപ്പൊ പറഞ്ഞത് ഭക്തിയുടെ നിർവചനം പറയാം. ശുദ്ധ ഭക്തി സേവനത്തിന്റെ നിർവചനം. ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:167 പറയുന്നത് ഭക്തിയുടെ സേവനത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനാണ്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. എന്താ പറഞ്ഞ, ഭക്തി എന്നാ പറഞ്ഞാൽ എന്താണ്? ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനാണിത്. ഭക്തി എന്ന് ചോദിച്ചാല് അന്യ അഭിലാഷിത ശൂന്യം, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ, ജ്ഞാന കർമാദിനാവൃതം, ഫലോദിഷ്ട കർമ്മങ്ങളൊന്നും ആവരണം ചെയ്യപ്പെടാതെ, ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, കൃഷ്ണൻ അനുകൂലമായിട്ട് ഭക്തി ചെയ്യാം. അതാണ് എന്ത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി. നമ്മളെ അന്യ അഭിലാഷിത ശൂന്യം, യാതൊരു അഭിലാഷങ്ങളും ഇല്ല, ജ്ഞാനോ ഫലോദിഷ്ട കർമ്മങ്ങളോ അതൊന്നുമില്ലാതെ അനുകൂലേന, കൃഷ്ണൻ അനുകൂലമായിട്ട് കർമ്മം ചെയ്യുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. 1-ാം തരം ഭക്തിയുടെ സേവനത്തെ വളർത്തുന്ന ഒരുവൻ എല്ലാ ഭൗതിക അഭിലാഷങ്ങളും അദ്വൈത തത്വജ്ഞാനവും ഫലേച്ഛാ കർമ്മങ്ങളും ഉപേക്ഷിക്കണം. അവൻ നിർബന്ധമായും ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ച് നിരന്തരം കൃഷ്ണൻ അനുകൂലമായി സേവനം അനുഷ്ഠിക്കണം. അപ്പൊ ഭഗവാൻ അനുകൂലമായിട്ട് സേവനം അനുഷ്ഠിക്കുക, അതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, അതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി. അപ്പൊ ഭക്തി എന്താന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണ് നിർവചനം? അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഇത് നമ്മളെ ബുക്കുകളിൽ നിങ്ങൾ നോക്കുമ്പോ ഈ ശ്ലോകം നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അതിന്റെ അർത്ഥം മാത്രമേ നമ്മളെ ബുക്കിൽ ഉണ്ടാവുള്ളൂ. അതെ മാതാജി, അതെ. ഇതിന്റെ അർത്ഥം മാത്രമേ ഉണ്ടാവും. കാരണം ഈ ബുക്കില് ശ്ലോകങ്ങൾ ഇല്ല, ഈ പുസ്തകത്തിൽ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ബുക്കിലെ ശ്ലോകം കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ രൂപഗോസ്വാമി ഉപയോഗിക്കുന്ന പദം അനുശീലനം, അല്ലെങ്കിൽ പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്നു കൊണ്ടുള്ള സംസ്കരണം എന്നാണ്. അപ്പൊ സംസ്കരണം എന്ന് പറയുമ്പോ അത് എന്തെങ്കിലും പ്രവർത്തനത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. പ്രവർത്തനമില്ലാതെ അവബോധത്തിനും നമ്മെ സഹായിക്കാനാവില്ല. അപ്പൊ അവിടെ നമ്മൾ പറയണത് ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒരു പ്രവർത്തനം അവിടെ വരണം എന്നാണ് പറയുന്നത്. പ്രവർത്തനം ഇല്ലാതെ നമുക്ക് അവിടെ എന്തില്ല? അവബോധത്തിന് സഹായിക്കാനാവില്ല. അപ്പൊ നമ്മള് ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു ആക്ഷൻ ഉണ്ടാവണം, ഒരു പ്രവൃത്തി ഉണ്ടാവണം. എന്നാൽ മാത്രമേ അത് ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എല്ലാ കർമ്മങ്ങളെയും നമുക്ക് 2ആയിട്ട് തിരിക്കാം. ഒന്ന് പ്രവൃത്തി, ഒന്ന് നിവൃത്തി. പ്രവൃത്തി എന്ന് വെച്ചാല് വ്യക്തമായ ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? പ്രവൃത്തി എന്ന് പറയുന്നത്. നിവൃത്തി എന്ന് പറഞ്ഞാല് അനുകൂലമല്ല സാഹചര്യത്തെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളത്. അനുകൂലമല്ലാത്ത സാഹചര്യത്തെ ഒഴിവാക്കാനായിട്ട് ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ് എന്ത്? നിവൃത്തി എന്ന് പറയുന്നത്. പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യം നേടുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ് എന്ത്? പ്രവൃത്തി എന്ന് പറയുന്നത്. നിവൃത്തി എന്ന് പറഞ്ഞാല് അതിനെ നമ്മളെ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങള് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? നിവൃത്തി എന്ന് പറയുന്നത്. പ്രവൃത്തി, നിവൃത്തി.
കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം. അപ്പൊ നമ്മൾ ഈ കൃഷ്ണാവബോധ പ്രവർത്തികൾ നടപ്പിലാക്കേണ്ടത് എങ്ങനെയാണ്? ഒരു ആചാര്യം പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ അത് നടപ്പിലാക്കേണ്ടത്. തികഞ്ഞ വിശ്വാസത്തോടെ വേണം അത് അനുഷ്ഠിക്കാൻ. ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദീക്ഷ എന്ന് പറയുന്നത്. ദീക്ഷ എന്ന് പറഞ്ഞാല് ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിന് ദീക്ഷ എന്ന് പറയുന്നു. ഒരു ആധ്യാത്മിക ആചാര്യനാൽ ദീക്ഷ നൽകപ്പെട്ട ദിവസം മുതൽ കൃഷ്ണനും കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്ന ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പൊ ദീക്ഷ നൽകുന്ന ദിവസം മുതലാണ് ഭഗവാനും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്. ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യനിൽ നിന്ന് ദീക്ഷ കൂടാതെ കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമോ കൃഷ്ണനുമായ ബന്ധമോ ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുമ്പോഴാണ് ഭഗവാനുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമുക്കത് സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ ആചാര്യനിൽ നിന്നുള്ള ദീക്ഷ കൂടാതെ കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള പ്രവർത്തനമോ കൃഷ്ണനുമായുള്ള ബന്ധമോ നമുക്ക് സാധ്യമല്ല. കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിക്കുന്ന ആൾ ഭാഗ്യവാനാണെന്ന് കൃഷ്ണദാസ കവിരാജ ഗോസ്വാമിയുടെ ചൈതന്യ ചരിതാമൃതത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ കാര്യം കൊണ്ട് ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഭാഗ്യമായിട്ടാണ് അത് പറയുന്നത് ചൈതന്യ മഹാപ്രഭു. ആത്മീയ ജീവിതം ഗൗരവം കാണുന്ന വ്യക്തിക്ക് യഥാർത്ഥ ആത്മീയ ആചാര്യനെ കണ്ടെത്താനുള്ള ബുദ്ധി കൃഷ്ണൻ തന്നെ നൽകും. അപ്പൊ ആത്മീയ ജീവിതം ഗൗരവത്തോടെ കാണുകയാണെങ്കിൽ ആ ആചാര്യനെ കണ്ടെത്താനുള്ള ബുദ്ധി ആര് നൽകും? ഭഗവാൻ തന്നെ നൽകും. തുടർന്ന് ആത്മീയ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ ആ വ്യക്തിക്ക് പുരോഗതി നേടുകയും ചെയ്യാം. അങ്ങനെ ആ ആചാര്യന്റെ കാരുണ്യത്തോടു കൂടി കൃഷ്ണാവബോധത്തില് പുരോഗതി നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ആനന്ദത്തിന് അനുഗുണമായ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുത സേവനം എന്ന് വെച്ചാല് ഭഗവാന്റെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് അനുഗുണമായ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭക്തിയുത സേവനം കൊണ്ട് അർത്ഥമാക്കുന്നത്. രാവണൻ, ഹംസൻ, ഹിരണ്യകശിപു തുടങ്ങി ഗംഭീരന്മാരായ അസുരന്മാരെല്ലാം സദാ കൃഷ്ണനെ ചിന്തിച്ചിരുന്നെങ്കിലും അവർ അദ്ദേഹത്തെ ശത്രുവായിട്ടാണ് കരുതിയത്. ഇത്തരം ചിന്തകളെ ഭക്തിയായിട്ടോ കൃഷ്ണാവബോധമായിട്ടോ കണക്കാക്കാൻ വയ്യ. അപ്പൊ നമ്മളോട് പറഞ്ഞില്ലേ, ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഭഗവാൻ അനുകൂലമായിട്ടാണ് ചെയ്യണം എന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ രാവണനും കംസനും ഒക്കെ എന്താണ്? ഭഗവാൻ അനുകൂലമായിട്ടില്ല, പ്രതികൂലമായിട്ടാണ് അവരെപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവരെന്തായിട്ട് പറയാൻ പറ്റില്ല? കൃഷ്ണാവബോധമായിട്ടോ ഭക്തിയായിട്ടോ നമുക്കതിനെ കാണാനായിട്ട് സാധിക്കില്ല. ജ്ഞാന കർമാദി, അതായത് യഥാർത്ഥമായ ഭക്തിയുത സേവനത്തിന് സഹായകമല്ലാത്ത പ്രവർത്തനങ്ങളെ കൂടിച്ചേർന്നതാണ് എന്ത്? ജ്ഞാനകർമ്മ. അതായത് ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമാദി എന്ന് പറയുന്നത്. പരിത്യാഗത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പല പ്രവർത്തികളും കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ഭക്തിയുത സേവനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അപ്പൊ പരിത്യാഗത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പല പ്രവർത്തികളും എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ഭക്തിയുത സേവനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ് പലതും. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന അനുഷ്ഠാനപരമായ ചടങ്ങുകളിൽ ആകൃഷ്ടരായ അനേകം ആളുകളുണ്ട്. എന്നാൽ കൃഷ്ണനെ മനസ്സിലാക്കാതെ ഇങ്ങനെ വെറുതെ ആകൃഷ്ടരായാൽ അവ കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിട്ടുള്ളതാണ്. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അതിൽ കുറെ പേര് ആകൃഷ്ടരാകും. പക്ഷെ ഭഗവാനെ മനസ്സിലാക്കാതെ അതിൽ ആകൃഷ്ടരായി കഴിഞ്ഞാൽ അതെന്താണ്? അത് കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. കൃഷ്ണാവബോധം ശ്രവണം, കീർത്തന, സ്മരണാദികളിൽ അധിഷ്ഠിതമാണ്. ഇങ്ങനെ 9 മാർഗങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ വിവരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഭിന്നമായി ചെയ്യുന്നതെന്തും കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിരിക്കും. അപ്പൊ ഈ നവവിധ ഭക്തിക്ക് ഭിന്നമായിട്ട് എന്ത് ചെയ്താലും അത് കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിട്ടാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്താവിനെ സേവിക്കുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിയതമാകുന്ന അവസ്ഥയാണ് ഭക്തിയുടെ സേവനം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നതിന് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുക. അതിന് നമുക്ക് എന്ത് പറയാം? ഭക്തിയുടെ സേവനം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇത്രയാണ് നമ്മുടെ സ്ലൈഡിൽ പറയുന്നത്. ഇനി നമുക്ക് ബുക്കിൽ പോകാം, കുറച്ച് കാര്യങ്ങളും കൂടി. അപ്പൊ നമുക്ക് പഠിക്കാനുള്ളതില് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുമ്പോ കടലാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ.
അപ്പൊ ആ കടലിനെ 4 ഭാഗങ്ങളാക്കിയിട്ടാണ് ഇതിനെ ഓരോ ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ് ഭക്തിരസാമൃത സിന്ധുവിനെ. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. ഇതാണ് ഇനി നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. 4 ഭാഗങ്ങളാക്കി തിരിച്ചു. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. അതില് നമ്മൾ പഠിക്കാൻ പോകുന്നത് പൂർവഭാഗം. പൂർവഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. പൂർവഭാഗം, ആദ്യത്തെ ഭാഗം പൂർവഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യത്തെ 4 ഭാഗത്തില് പൂർവഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. പൂർവഭാഗത്തില് 1 മുതൽ 19 വരെയുള്ള അധ്യായമാണ് നമ്മൾ കാണുന്നത്. 1 മുതൽ 19 വരെയുള്ള അധ്യായമാണ് ഏത് ഭാഗത്തിൽ വരുന്നത്? പൂർവഭാഗത്തിൽ വരുന്നത്. അതില് 1-ാമത്തെ അധ്യായം സാമാന്യ ഭക്തി. ഒന്നാമത്തത് സാമാന്യ ഭക്തിയാണ്. 1-ാമത്തെ അധ്യായം സാമാന്യ ഭക്തി. 2 മുതൽ 16 വരെ സാധനാ ഭക്തി. 2 മുതൽ 16 വരെ സാധനാ ഭക്തി. 17, 18 ഭാവഭക്തി. 19-ാമത്തത് പ്രേമഭക്തി. ഇങ്ങനെയാണ് ഈ 19 അധ്യായത്തിനെ ഭാഗിച്ചിരിക്കുന്നത്. അപ്പൊ പൂർവഭാഗം നമ്മൾ ഭക്തിരസാമൃത സിന്ധിനെ 4 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. പൂർവം, ദക്ഷിണം, ഉത്തരം, പശ്ചിമം. അതിൽ നമ്മൾ പൂർവ്വ വിഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. ആ പൂർവഭാഗത്തില് 4 ഭാഗങ്ങൾ, 19 അധ്യായങ്ങളാണുള്ളത്. ഈ 19 അധ്യായങ്ങളെ 4 തിരിച്ചിരിക്കുന്നതാണ്. അതിന് തരംഗങ്ങൾ എന്നാണ് പറയാ. തരംഗങ്ങള് 19 അധ്യായങ്ങള് 4 തിരിച്ചിരിക്കുകയാണ്. അതിൽ 4 തരംഗങ്ങളാണ്. ഒന്നാമത്തത് പൂർവഭാഗത്തിൽ 1-ാമത്തത് സാമാന്യ ഭക്തി. 1-ാമത്തെ തരംഗം സാമാന്യ ഭക്തി. 2 മുതൽ 16 വരെ സാധനാ ഭക്തി. 2-ാമത്തെ തരംഗത്തിൽ വരുന്നത് സാധനാ ഭക്തിയിലാണ് വരുന്നത്. 2 മുതൽ 16 വരെ. പിന്നെ വരുന്നത് 17, 18 ഭാവഭക്തി. 19-ാമത്തത് പ്രേമഭക്തി. പറയാമോ മാതാജി? അതൊന്നുകൂടെ പറയാമോ? ആ 4 ഭാഗങ്ങള്. 4 ഭാഗങ്ങള് പറഞ്ഞോ മാതാജി. സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി. പിന്നെ ഇനി ഒന്നുകൂടി ഉണ്ടല്ലോ. ഒന്നുകൂടി ഒന്നുകൂടെ ഉണ്ടല്ലോ. ആദ്യത്തെ 2 മുതൽ 16 വരെ സാധനാ ഭക്തി. അതിന് മുമ്പുള്ളതോ? അല്ല, 1 മുതൽ 15 വരെ സാമാന്യ ഭക്തി. സാമാന്യ ഭക്തി അല്ലേ? ആണോ? ഓക്കെ. സാമാന്യ ഭക്തി. 2 മുതൽ 16 വരെ സാധന ഭക്തി. ഭാവഭക്തി. ലാസ്റ്റ് 17 മുതൽ 18 വരെ ഭാവഭക്തി. ഭക്തി, സാധനാ ഭക്തി. 17 മുതൽ 18 വരെ ഭാവഭക്തി. 19-ാമത്തെ പ്രേമഭക്തി. ഇതില് നമുക്ക് ഭക്തിരസാമൃത സിന്ധുവില് സാധനാ ഭക്തി എന്താണെന്നുള്ളതും സാമാന്യ ഭക്തി എന്താണെന്നും ഇതൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഭക്തിയെ കുറിച്ച് നമുക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പൊ ഏറ്റവും ഉയർന്നത് അതില് ഏത് ഭക്തിയാണ്? പ്രേമഭക്തി. അതിനെ കുറിച്ചൊക്കെ നമുക്ക് ഇതില് ശരിക്കും പറയുന്നുണ്ട്, കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഭക്തി എന്നാല് എന്താണ്? ഭക്തി എന്ന് വെച്ചാല് ഭക്തിയുത സേവനം തന്നെയാണെന്നാണ്. നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് വേണമെന്ന് പറഞ്ഞു? ഒരു പ്രവൃത്തി വേണം അവിടെ. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഒരു പ്രവൃത്തി വേണം. അപ്പോഴാണ് ആ ഭക്തി ആക്ഷൻ അവിടെ ഉണ്ടായിരിക്കണം. ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീല പ്രഭുപാദർ പറയുന്ന ഒരു കാര്യമാണ് എപ്പോഴല്ലേ. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ എന്തുകൂടി വേണം? ഒരു ആക്ഷൻ, ഒരു പ്രവൃത്തി കൂടി വേണം. നമ്മളത് ചെയ്യണം. ചെയ്യുമ്പോഴാണ് അത് എന്ത് വരുന്നത്? ആ ഭക്തി കൂടുന്നത് എന്ന് പറയുക. അപ്പൊ ഈ ഭക്തി നമുക്ക് 2 തരത്തിൽ പറയാം. ഭക്തി രസ ഭക്തി എന്ന് പറയുമ്പോ ഒന്ന് ഭൗതികമായിട്ട് പറയാം. പിന്നെ 2-ാമത്തത് ഭോഗത്യാഗമായിട്ട് പറയാം. അതായത് ഭക്തി രസം എന്ന് പറഞ്ഞാൽ ഭക്തിയും വരുന്നുണ്ട്, രസവും വരുന്നുണ്ട് അല്ലെ. ഭക്തി എന്ന് പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി എന്താണ്? ഭക്തിയുത സേവനം. ഭക്തി എന്ന് പറഞ്ഞാല് സേവനം തന്നെയാണ് വരുന്നത്. ഇനി അടുത്തത് രസം. രസത്തിനെയാണ് 2 തരത്തിൽ നമ്മൾ പറയുന്നത്. ഒന്ന് ഭൗതികമായിട്ടുള്ള രസവും വരുന്നുണ്ട്, ഒന്ന് ഭക്തിയുടെ രസം. 2 രസം. ഭൗതിക രസം അല്ലെങ്കിൽ ലൗകിക രസം. 2-ാമത്തത് ഭക്തിരസം. ലൗകികമായ രസം എന്ന് പറയുമ്പോ അതിനെ നമുക്ക് എന്ത് പറയാം? 2 തരത്തില്. ചപല സുഖം, ഭോഗത്യാഗം എന്ന് പറയും. ബുക്കിൽ ഉണ്ടാവില്ല ഇത്.
ചപല സുഖവും ഭോഗത്യാഗവും. ചപല സുഖം എന്ന് വെച്ചാല് അത് നമുക്ക് കുറച്ചു നേരത്തേക്ക്, നമുക്ക് അതിന് ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചപല സുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചു നേരം മാത്രം ഉണ്ടാകുന്ന ഒരു ഇഷ്ടം, അതാണ് എന്ത് ചപല സുഖം എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് സമയത്തേക്ക് മാത്രം നമുക്ക് ആ ഇഷ്ടം ഉണ്ടാകുക, പിന്നെ അത് വേണമെന്നില്ല. അതാണ് എന്ത്, ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരു സംഭവം നമ്മൾ ചെയ്തു അല്ലെങ്കിൽ വെച്ചു, അത് ചെയ്ത് കുറച്ച് സമയത്തേക്ക് നമുക്ക് അതിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അത് നോർമലായിട്ട് മാറി. അതാണ് എന്ത് ഈ പറഞ്ഞ ചപല. ഭോഗത്യാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് കുറച്ച് സമയത്തേക്ക് മാത്രം ഈ സുഖം വേണമെന്ന് നമുക്ക് തോന്നുന്നതാണ് എന്ത് ഭോഗത്യാഗം എന്ന് പറയുന്നത്. ഇപ്പൊ ചപല സുഖം എന്ന് വെച്ചപ്പോ നമ്മളിപ്പോ ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു സാരി മേടിച്ചു, നമുക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടു, അത് കിട്ടുന്ന വരെ നമുക്ക് അതിനോട് ഭയങ്കര ആഗ്രഹമാണ്. അത് മേടിച്ച് ഒരു പ്രാവശ്യം നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അളമാരിലിരിക്കും. പിന്നെ നമുക്ക് അതിനോട് ആ മേടിക്കാനുണ്ടായ ഒരു ആഗ്രഹം നമുക്ക് അതിനോട് ഇല്ല. പിന്നെ അതാണ് നമ്മൾ പറഞ്ഞ എളുപ്പത്തിൽ മനസ്സിലാക്കുക ചപല സുഖം. അതാണ് ചപല സുഖം. നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു, കിട്ടിക്കഴിഞ്ഞ് അത് കഴിഞ്ഞ പിന്നെ നമ്മളത് കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവണാണല്ലേ ചപല സുഖം. ആ ഭൗതികമായിട്ടുള്ളതിൽ വരുന്ന ഒരെണ്ണാണ് എന്ത് ചപല സുഖം. അടുത്തത് ഭോഗത്യാഗം. ഭോഗത്യാഗം എന്ന് വെച്ചാല് കുറച്ച് സമയത്തേക്ക് നമുക്ക് ആ സുഖം വേണമെന്ന് നമ്മളത് ആഗ്രഹിക്കാൻ, ആ സുഖം വേണമെന്ന് തോന്നുന്നതാണ് എന്ത്. അതായത് നമ്മൾ കുറേ ജോലി ചെയ്തിരിക്കുമ്പോ കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ തോന്നില്ലേ, അതാണ് എന്ത് ഭോഗത്യാഗം. കുറേ നമ്മൾ ജോലി ചെയ്ത് ക്ഷീണിച്ച് അവശതയായിട്ടിരിക്കുമ്പോ കുറച്ച് സമയം നമുക്കൊരു സുഖം വേണമെന്ന് തോന്നും. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ട, പിന്നെ നമ്മൾ നോർമലി ചെയ്ത് പിന്നെയും പോകും ജോലി. അതാണ് എന്ത് ഭോഗത്യാഗം. അപ്പൊ ലൗകികമായിട്ടുള്ള സുഖം രണ്ട് തരത്തില്, ചപല സുഖവും ഭോഗത്യാഗവും. ചപല സുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടുന്ന വരെ നമുക്ക് ഭയങ്കര ആഗ്രഹമാണ്, കിട്ടിക്കഴിഞ്ഞാൽ അത് ഇത്തിരി സമയം കഴിഞ്ഞാൽ അത് നോർമലായിട്ട് മാറും, പിന്നെ നമുക്ക് അതിനോട് ആ സുഖത്തിനോട് വലിയ താല്പര്യമില്ല. അതാണ് ചപല സുഖം. ഭോഗത്യാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമുക്കത് വേണം, എങ്ങനെയെങ്കിലും അത് വേണം എന്ന് നമ്മൾ വിചാരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ പോലെ തന്നെയാവും. അതാണ് എന്ത് പറയുന്നത് ഭോഗത്യാഗം. ഇതാണ് പറഞ്ഞത്. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവില് നമ്മള് ഇനി പഠിക്കാനായിട്ട് പോകുന്നത് ഈ 19 അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കുക. അപ്പൊ ഈ 4 ഭാഗങ്ങൾ, 4 തരംഗങ്ങളില് ആദ്യത്തെ പൂർവ്വഭാഗം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ബാക്കി 3 ഭാഗം നമ്മൾ പഠിക്കില്ല. ഇതില് ആകെ 19 അധ്യായം നമ്മൾ ഇതിൽ പഠിക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ പഠിക്കില്ല. കാരണം ഇത് തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇത് പഠിക്കാനായിട്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞ യോഗ്യത ഇല്ല എന്നുള്ളതാണ് ആചാര്യന്മാരുടെ പക്ഷെ ഇതിപ്പോ നമ്മളിവിടെ ഇപ്പൊ പ്രഭു പറഞ്ഞതുകൊണ്ട് നമ്മളത് പഠിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്ക് എത്താനുള്ള നമുക്ക് ആയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ അതിന് കുറെ സമയം നമ്മൾ ഇനിയും കാത്തിരിക്കണം. അപ്പൊ ഇവിടെ ആദ്യത്തെ 19 അധ്യായങ്ങളാണ് നമ്മൾ എടുക്കുന്നത്, 1 മുതൽ 19 വരെയുള്ളത്. അതിൽ ആദ്യത്തെ നമ്മൾ പറഞ്ഞു സാമാന്യ ഭക്തി, പിന്നെ സാധനാ ഭക്തി, പിന്നെ ഭാവഭക്തി. അപ്പൊ നമ്മൾ ഈ പഠിച്ചു കഴിഞ്ഞ് 19ാമത്തെ അധ്യായം ആകുമ്പോഴേക്കും നമ്മൾ ഏത് ഭാവത്തിൽ എത്തണം? പ്രേമഭക്തിയില് എത്തണം നമ്മൾ, അല്ലെ? അവിടേക്ക് എത്തണം എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഇതിൽ പഠിക്കാനുള്ളത് പറയുന്നത്.